എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് തക്കാളി കൊണ്ടുള്ള ഒരു അച്ചാറാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാം നോക്കാം. ഒരു കിലോ തക്കാളി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. തക്കാളി വേവിച്ചെടുക്കാനായിട്ട് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനിയൊന്ന് നന്നായിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ പുളി ഇടുമ്പോൾ തക്കാളിയുടെ പുളിക്കനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ട് കൊടുത്താൽ മതി. എൻ്റെ തക്കാളി അത്ര പുളിയില്ലാത്തത് കൊണ്ടാണ് ഞാനൊരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി ഇട്ടിരിക്കുന്നത്. നിങ്ങളെടുക്കുന്ന തക്കാളിക്കനുസരിച്ച് പുളി അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇതിനി നന്നായി വെന്തിട്ടൊന്ന് വെള്ളമൊക്കെ വറ്റി നന്നായി ഒന്ന് ഇതായി വരണം. ഇതിപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് ചൂടാറിയതിന് ശേഷം ഒന്ന് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. നമുക്ക് അച്ചാർ തയ്യാറാക്കാനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ കുറച്ച് കൂടുതൽ വേണം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉലുവ, വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതിട്ട് കൊടുക്കാം. ഒരു 4 പച്ചമുളക് ചെറുതായി അരിഞ്ഞതിട്ട് കൊടുക്കാം. നമ്മുടെ എരിവിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുത്താൽ മതി. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഒരു 4 ടേബിൾ സ്പൂൺ എരിവിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അടിച്ചു വെച്ച തക്കാളി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലാണല്ല. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതിപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഒരു 1/2 ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഉലുവപ്പൊടി വേണമെങ്കിൽ ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ പുളി കുറവായി തോന്നുകയാണെങ്കിൽ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. തക്കാളി അച്ചാർ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക.